ரகணபவச ரிகணபவச ரிணபவச ரவண வீர நமோ நம நிபவச ரவண நிர நிர நிரண வசர ஹரப வருக അതുകൊണ്ട് സംഭവിച്ചതെല്ലാം വിധിയുടെ വിനോദമാണെന്നുള്ളത് മനസ്സിലാക്കും. ഈ അവസ്ഥ എനിക്ക് പോലും മാറ്റാൻ കഴിയുന്നതല്ല. എന്തെന്നാൽ ഞാനും അതനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. നേരത്തെ നിശ്ചയിക്കപ്പെട്ട ലോകനിയതികളാണ് ഇവയെല്ലാം. സംഭവിക്കേണ്ടതാണ്, എല്ലാം നാം സ്വീകരിക്കേണ്ടതുമാണ്. അതുകൊണ്ട് കാലമനുവദിക്കുന്നതുവരെ സംയമനത്തോടെ കാത്തിരിക്കൂ. നന്ദി ജ്യേഷ്ഠ. ഇനി ആ ശിവകുമാരനെ കുറിച്ചുള്ള ചിന്ത ഒട്ടും തന്നെ വേണ്ട. അക്കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി വധിച്ചവൻ എന്ന പേര് ജ്യേഷ്ഠന് ഒരു കാരണവശാലും വരികയില്ല. ഞാൻ തന്നെ തന്ത്രപരമായ ആ ശിശുവിനെ കൊലപ്പെടുത്തിയിട്ട് വരാം. അതാണ് നിന്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. അജമുഖി, എന്റെ അനുജത്തി അജമുഖിയുടെ പ്രത്യേകത ഇവളുടെ കപട നാടകം തന്നെയാണ്. ശിശുവിന്റെ രൂപത്തിലുള്ള ശിവപുത്രൻ ആരുടെ സംരക്ഷണത്തിലാണെങ്കിലും ആരെ എങ്ങനെ കബളിപ്പിച്ച് ആ ശിശുവിന്റെ ജീവൻ അപഹരിക്കണമെന്ന് എന്റെ അനുജത്തി അജമുഖിക്ക് നന്നായിട്ടറിയാം. എന്താണ് സിംഹവക്രൻ ജ്യേഷ്ഠ, ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ എന്തു ചെയ്താലും ആലോചിച്ച് ചെയ്താൽ നല്ലത്. ജ്യേഷ്ഠ, അസുരകുലത്തിൻ്റെതായ മായാജാലങ്ങൾ എല്ലാം സ്വായത്തമാക്കിയവളാണ് ഞാൻ. നമ്മുടെ അമ്മ അതെല്ലാം എനിക്ക് നന്നായി പറഞ്ഞു തന്നിരുന്നു. അങ്ങേക്ക് വേണ്ടി ഇത് ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. നാളെ രാവിലെ കിഴക്ക് ദിക്കിൽ ആദിത്യനുദിക്കുന്ന നേരത്ത് ആ ശിവപുത്രന്റെ കഥ അവസാനിച്ചു എന്ന വാർത്ത അങ്ങയുടെ കാതുകളിൽ പതിക്കുന്നതാണ്. കണ്ണുകൾ തുറന്ന് അമ്മ എന്ന് പറയേ. അമ്മ ഒന്ന് പറയേ, കേൾക്കട്ടെ. അമ്മ പറയേ, പറയടാ. നീ ഇവളുടെ ധൃതി എത്രമാത്രം ഉണ്ടെന്ന് കണ്ടില്ലേ കുഞ്ഞ്? ഇപ്പോൾ തന്നെ അവളെ അമ്മയെന്ന് വിളിക്കണമെന്നാണ്. ഇവന്റെ കിളിക്കൊഞ്ചൽ കേൾക്കാൻ ആഗ്രഹം തോന്നുകയാണ്. അതിരിക്കട്ടെ, നമ്മൾ ഇവിടെ വന്ന് കഴിയാൻ തുടങ്ങിയ കാലം മുതൽ സന്ധ്യാവന്ദനം മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ചെയ്യണമെന്നുണ്ടോ? തീർച്ചയായും ചെയ്യണം. വരൂ, നമുക്ക് ചെന്ന് പുഷ്പങ്ങൾ ഇറുത്തുകൊണ്ടുവരാം. എല്ലാവരും ഒരുമിച്ച് പോവുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരാണ് ഇവിടെ ഉണ്ടാവുക? അതും നേരെ തന്നെയാണ്, ആരെങ്കിലും ഇവിടെ കൂടെ ഉണ്ടാവണം. ഒരു കാര്യം ചെയ്യാം, മൂന്ന് പേർ ഇവിടെ ഇരുന്ന് കുഞ്ഞുങ്ങളെ നോക്കിക്കൊള്ളട്ടെ, മറ്റുള്ളവർ പുറത്തുപോയി പൂക്കൾ ശേഖരിച്ചുകൊണ്ട് വരട്ടെ. അതും നല്ല കാര്യം തന്നെയാണ്, അങ്ങനെ തന്നെ ആവട്ടെ.
കുഞ്ഞുങ്ങളെ വളർത്തുന്ന ദൗത്യം ഏറ്റെടുത്ത നാൾ മുതൽ മനസ്സിനുള്ളിൽ ഒരുതരം അമ്പരപ്പ് അനുഭവപ്പെടുകയാണ്. എനിക്ക് നമ്മൾ നമ്മുടെ കർത്തവ്യം കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന സംശയവും മനസ്സിലുണ്ട്. അങ്ങനെ തോന്നാൻ കാരണമെന്താണ്? ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന അറിവൊന്നും നമുക്കില്ല. അതിനെപ്പറ്റി പറഞ്ഞു തരാനും ആരുമില്ല. എന്ത് ചെയ്യാനാണ്? നമ്മളാണെങ്കിൽ ഒരു വനത്തിലാണ്. ഒരുപക്ഷെ ഇതൊരു പട്ടണമോ അല്ലെങ്കിൽ ഒരു ഗ്രാമമോ ആയിരുന്നെങ്കിൽ അനുഭവമുള്ളവരോട് ചോദിച്ചറിയാമായിരുന്നു. ഈ വനത്തിൽ നമുക്ക് ആരാണ് പറഞ്ഞു തരാനുള്ളത്? ശരി, നമുക്ക് പോയിട്ട് വരാം. ഓഹോ, ഈ ധീരവനിതകളാണോ ആ ശിശുവിനെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവർ? അതാണല്ലേ ആ ശിവപുത്രൻ. അവരെ പിന്തുടർന്ന് ചെല്ലാം. ജീവിച്ചിരിക്കണം എന്റെ ഭഗവാനെ. ഈ വയസ്സ് കാലത്ത് എന്നെ എന്താ അങ്ങോട്ട് വിളിക്കാത്തത്? ദൈവമേ, എന്റെ മകൻ എന്നെ തനിച്ചാക്കിയിട്ട് പോയില്ലേ? ഞാൻ ഇന്ന് അനാഥയായില്ലേ ഈശ്വര? എന്തോ ഒരു ശബ്ദം കേട്ടു ഞാൻ. അത് നീയും കേട്ടിരുന്നോ? ഒരാൺകുഞ്ഞിനെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നീ പൊയ്ക്കളഞ്ഞല്ലോ മകനെ. ആ, ഞാനും കേൾക്കുന്നുണ്ട്. എവിടെയോ ഒരു മുത്തശ്ശി തന്നെത്താനെ സംസാരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഈ കാട്ടിൽ നമ്മളല്ലാതെ ആരുമില്ല. എങ്കിൽ ആരായിരിക്കും? വരൂ, പോയി നോക്കിയിട്ട് വരാം. വയസ്സ് കാലത്ത് ഞാൻ എങ്ങനെയാണ് ആ കുഞ്ഞിനെ വളർത്തുക? മുത്തശ്ശി, ഒന്ന് നിൽക്കൂ, ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്കൂ. കുട്ടികളെ, നിങ്ങൾ ഈ കാട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ ചോദ്യം ഞങ്ങളല്ലേ അങ്ങോട്ട് ചോദിക്കേണ്ടത്? ഞങ്ങളിവിടെ കുറെ കാലങ്ങളായി ജീവിച്ചു വരികയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഇപ്പോ ഞാൻ ജീവിക്കുന്നത് എന്റെ ചെറുമകന് വേണ്ടിയിട്ടാണ് മോളെ. എന്റെ പ്രായം കണക്കാക്കി ആരും എനിക്ക് ജോലി തരാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ വിശന്ന് കരയുന്ന എന്റെ ചെറുമകന് വേണ്ടി ചില പഴങ്ങൾ എടുക്കാൻ വന്നതാണ്. ജോലികൾ എന്തൊക്കെ ചെയ്യാനറിയാം? കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കും ഞാൻ. അവര് ആരോഗ്യത്തോടെ വളരാൻ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അതെന്തായാലും വളരെ നന്നായി. ഞങ്ങൾ തന്നെ മുത്തശ്ശിക്ക് ജോലി തരാം. കുഞ്ഞിനെ നോക്കുന്നതാണ് ജോലി. അതുപോട്ടെ, മുത്തശ്ശിയുടെ പേരെന്താണ്? എന്റെ പേര് മീനാക്ഷി അമ്മ. ഓ, നല്ല പേര്. ഇതെന്ത് വിപരീതമാണ് ഗുരുദേവ! ശിവകുമാരനുള്ള സ്ഥലത്ത് ആ അജമുഖിയും വന്നെത്തിയല്ലോ. അവരാകട്ടെ കുഞ്ഞിനെ നോക്കുന്ന ദൗത്യം അവർക്ക് നൽകുകയും ചെയ്തു. ഇതൊന്നും അറിയാതെ ഈശ്വരൻ ധ്യാനത്തിലിരിക്കുകയാണ്. നമുക്കുടനെ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയിക്കണം. ശരി, വരൂ, നമുക്കുടനെ പോകാം. നിൽക്കൂ, ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട് വേണോ ഈശ്വരൻ അറിയാൻ? ധ്യാനത്തിലിരിക്കുന്ന അദ്ദേഹത്തെ ഉണർത്തി അദ്ദേഹത്തിന്റെ ക്രോധം ഏറ്റുവാങ്ങാൻ പോവുകയാണോ? ദേവകളെ സംരക്ഷിക്കാനായി ജനിച്ചതാണ് ശിവകുമാരൻ. ആ ശിശുവിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് മിണ്ടാതിരിക്കാൻ കഴിയുക ഗുരുദേവ? പുത്രനെ കുറിച്ച് ഈശ്വരനോട് പറയുന്നത് കൊണ്ട് അദ്ദേഹം ദേഷ്യപ്പെടേണ്ട കാര്യമെന്താണ്? സർവവ്യാപിയും സർവജ്ഞാനിയുമായ ഈശ്വരന് ഇതും അറിയാം. അദ്ദേഹം തന്നെ സമാധാനത്തോടെ ഇരിക്കുന്നുവെങ്കിൽ നമ്മൾ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. ദേവഗുരു പറയുന്നത് ശരിയാണ്. അല്ലെങ്കിൽ തന്നെ മാതാവ് പാർവതീദേവിയുടെ ശാപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈശന്റെ ക്രോധം കൂടി നമുക്ക് വേണ്ട. എന്റെ പൊന്നു മക്കളെ, എന്റെ ഭാഗ്യം കൊണ്ടാണ് നിങ്ങളെ കണ്ടത്. എന്റെ ഗ്രാമം വളരെ ദൂരെയാണ്. വീട്ടിൽ ചെലവിന് ഒരു നിവൃത്തിയുമില്ല. എന്റെ ചെറുമകന് പഴങ്ങൾ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വെച്ചപ്പോ ഒന്നും കിട്ടിയതുമില്ല. പക്ഷെ നിങ്ങളെ കിട്ടി എനിക്ക്. ആഹാ, ഇതാണ് നിങ്ങൾ പറഞ്ഞ കുഞ്ഞല്ലേ? ഇവനെയാണോ ഞാൻ വളർത്തേണ്ടത്? കാണാൻ എന്ത് രസമാ. അതേ മുത്തശ്ശി, ഇനി ഇവനെ നിങ്ങളാണ് നോക്കേണ്ടത്. ദൗത്യം ഏൽപ്പിച്ച് കഴിഞ്ഞല്ലോ. ഇനി ഇവനെ എന്റെ കയ്യിൽ നിന്നും ആർക്ക് കിട്ടില്ല. മുത്തശ്ശി, അതുപോലെ ആയിരിക്കും ഈ കുഞ്ഞ് ഞാനുമായി അടുക്കുന്നത് എന്നാണ് ഉദ്ദേശിച്ചത്. ആദ്യം തന്നെ കുഞ്ഞിനെ കുളിപ്പിച്ചെടുക്കണം. ആയിക്കോട്ടെ, വന്നോളൂ മുത്തശ്ശി. കണ്ടില്ലേ ആ അജമുഖി എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന്? ഇനി കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നാണ് അവൾ പറഞ്ഞത്. ഓരോ വാക്കിലും മുനയുള്ളത് പോലെ. എന്തിനാണ് ഇങ്ങനെ പരിഭ്രമിക്കുന്നത്? അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ക്ഷമയോടെ കാണാം. ശിവകുമാരൻ ഒരു അപകടവും സംഭവിക്കുകയില്ല. അദ്ദേഹം സ്വയം തന്നെ സംരക്ഷിക്കുന്നതാണ്. ഇതാണല്ലേ നിങ്ങളുടെ പർണശാല? അതേ മുത്തശ്ശി. കുഞ്ഞിനെ അവിടെ കിടത്തി കുളിപ്പിക്കാമല്ലോ. എന്താ? അല്ല, കുഞ്ഞിന്റെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടെങ്കിൽ അതില്ലാതാക്കുമെന്ന് പറഞ്ഞതാണ്. ഓ, പോയി കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കൂ.
ഇടാനുള്ള വസ്ത്രങ്ങളും വേണം. നീ പോയി എണ്ണ എടുത്തോണ്ടുവാ. മുത്തശ്ശി, എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഞങ്ങൾ അകത്ത് പോയി മറ്റു ജോലികൾ ചെയ്തു തീർക്കട്ടെ. നന്നായി. നിങ്ങൾ സമാധാനത്തോടെ സാവധാനമായിട്ട് നിങ്ങളുടെ ജോലികളെല്ലാം തീർക്ക്. ഞാൻ ഈ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവരാം. അങ്ങനെയാകട്ടെ മുത്തശ്ശി. ശിവപുത്ര, ഞാൻ നിന്നെ എവിടേക്കാണ് അയക്കാൻ പോകുന്നതെന്ന് അറിയാമോ? എന്റെ ജ്യേഷ്ഠന്മാർ ശൂരപത്മനും താരകാസുരനും നിന്നെ എവിടെ അയക്കണമെന്ന് ആഗ്രഹിച്ചോ അവിടെ. യമലോകം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? അവിടെ പോയി നോക്ക്. മുത്തശ്ശി, എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഞങ്ങൾ അകത്ത് പോയി മറ്റു ജോലികൾ ചെയ്തു തീർക്കട്ടെ. നന്നായി. നിങ്ങൾ സമാധാനത്തോടെ സാവധാനമായിട്ട് നിങ്ങളുടെ ജോലികളെല്ലാം തീർക്ക്. ഞാൻ ഈ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവരാം. അങ്ങനെയാകട്ടെ മുത്തശ്ശി. ശിവപുത്ര, ഞാൻ നിന്നെ എവിടേക്കാണ് അയക്കാൻ പോകുന്നതെന്ന് അറിയാമോ? എന്റെ ജ്യേഷ്ഠന്മാർ ശൂരപത്മനും താരകാസുരനും നിന്നെ എവിടെ അയക്കണമെന്ന് ആഗ്രഹിച്ചോ അവിടെ. യമലോകം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? അവിടെ പോയി നോക്ക്. എന്താണിത്? ഇത് കുഞ്ഞാണോ അഗ്നിപിണ്ഡമാണോ? വിടില്ല, ഞാൻ വിടില്ല. കഴുത്ത് ഞെരിച്ച് കൊന്നു കളയും ഞാൻ. നിന്നിലെ താപം തണുപ്പിക്കാൻ എനിക്കറിയാം. Thank you.
മുത്തശ്ശി. എന്താ മക്കളെ, കുഞ്ഞുങ്ങൾ എന്തിനാണ് കരയുന്നത്? അറിയില്ല മോളെ, ഞാനും ഇവരുടെ കരച്ചിൽ കേട്ടിട്ടാണ് പെട്ടെന്ന് ഇവിടേക്ക് ഓടി വന്നത്. ആരാണി മുത്തശ്ശി? തൊട്ടടുത്ത ഗ്രാമത്തിൽ താമസിക്കുന്നവരാണ്. തന്റെ ചെറുമകന് കൊടുക്കാൻ വേണ്ടി പഴങ്ങൾ എറുക്കാൻ വന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരെങ്കിലും അനുഭവമുള്ളവർ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിരുന്നില്ലേ? അതിനാണ് ഈ മുത്തശ്ശി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ടിരുന്ന മുത്തശ്ശി ഇവിടെ എന്ത് ചെയ്യുകയാണ്? അജമുഖി അവിടെ കണ്ട കാഴ്ച സത്യമല്ലെന്നാണോ? ആറ് ശിശുക്കൾ ഉണ്ടെന്ന് പറയുന്നത് നുണയാണോ? അജമുഖി പറഞ്ഞത് നുണയല്ല, അവൾ അവിടെ ആറ് ശിശുക്കളെ കണ്ടത് സത്യമാണ്. അങ്ങനെയാണെങ്കിൽ ശിവകുമാരൻ എന്ന് പറയുന്നത് ഒരാളല്ല, ആറ് കുമാരന്മാരാണെന്നുള്ളത് എന്തുകൊണ്ടങ്ങ് പറഞ്ഞില്ല? അവിടെയുള്ളത് ആറ് ശിശുക്കളാണെങ്കിലും അതൊരു ശിശു തന്നെയാണ്.